ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ തോന്നി കേട്ടോ. ഞങ്ങളിന്ന് കലത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും കലത്തപ്പം തന്നെയാണെന്ന് പറഞ്ഞ് വിചാരിക്കുന്നു. എനിക്കറിയത്തില്ല വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന്. എന്നാലും ഇപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മുടെ കലത്തപ്പം റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ കേട്ടോ, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. ഞാൻ 1.5 കപ്പ് പച്ചരി ഇന്നലെ കുതിർത്ത് വെച്ചതാട്ടോ. ഇത് ഞാൻ വെള്ളം കൂട്ടി വെച്ചേക്കുന്നത്. അതിനാവശ്യമായ 2 വെല്ലം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി തേങ്ങാക്കൊത്ത്, ഇച്ചിരി തേങ്ങ, പിന്നെ ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്, ഇച്ചിരി ഇഞ്ചി, 2 നമ്മുടെ ഏലക്ക. ഓക്കെ. പിന്നെ നമുക്കിതൊക്കെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് വേണം. ലാസ്റ്റ് നമ്മൾ ഇച്ചിരി എന്താ പറയുന്നത് ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കും. അപ്പം നമുക്ക് വേഗം ഇതൊന്ന് അരച്ചു വരാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ അരച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ശർക്കര ഉരുക്കിയത് കേട്ടോ, അതൊന്ന് അരിച്ചു വെച്ചതാണ് ഞാനിപ്പം. അരിക്കണം നമ്മൾ ഉരുക്കിയ ശേഷം ചൂടോടുകൂടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് എന്നാലും നമ്മുടെ ആ മാവ് കുറച്ചൊന്ന് വെന്ത് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ അത് കലത്തപ്പം കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളുഭാഗം വേഗാതിരിക്കും. അതുകൊണ്ട് ഈ ചൂടോടെ ഇത് ഞാൻ അങ്ങോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഈ അരി ഒന്ന് ഇച്ചിരി വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വെല്ലവും കൂടെ ഒഴിച്ചേച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിൽ ഒത്തിരി കുറുകി പോകാനും പാടില്ല, ഒത്തിരി വെള്ളമാകാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം കേട്ടോ മാവിരിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിതിനാവശ്യമായ നമ്മുടെ ഉള്ളിയും ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും നമുക്കൊന്ന് വറുത്തേച്ച് വരാം. അപ്പോൾ നമ്മുടെ മാവിലേക്ക് നമ്മൾ ഇതാണ്ട് നമ്മുടെ ചെറിയുള്ളി തേങ്ങാക്കൊത്തും കൂടെ വറുത്തേച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഇച്ചിരി ഒന്ന് നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ആക്കാം. ബാക്കി നമുക്ക് അതുണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ വിതറാൻ വേണ്ടി വെച്ചേക്കാം. ഓക്കെ. അപ്പോൾ അതിനാവശ്യമായ ഉപ്പ് നമുക്കിതൊന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പിടാം. ഒരു നുള്ള അപ്പക്കാരിടണം കേട്ടോ, സോഡാ പൗഡർ. ഇത്ര ഇട്ടിട്ടുള്ള പിന്നെ നിങ്ങൾക്ക് എള്ളുണ്ടെങ്കിൽ എള്ളിടാൻ നിർബന്ധമൊന്നുമില്ല. ഇച്ചിരി എള്ളിടുമ്പം നമുക്കൊരു നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എള്ളും കൂടെ ഇടുന്നത് കേട്ടോ. ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. നമുക്ക് നല്ല മിക്സാക്കി കൊച്ചു മിക്സാക്കിക്കോ. ഞാൻ ഈ തേങ്ങാക്കൊത്ത് വറുത്തത് എണ്ണയ്ക്കകത്താട്ടോ. എനിക്ക് നെയ്യില്ലായിരുന്നു. നെയ്യ് ഉണ്ടെങ്കിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ച് എണ്ണയും കൂടി ഒഴിച്ച് വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ല രുചി ഉണ്ടാവും. ഓക്കെ. നിങ്ങൾക്ക് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യും കൂടി ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പം നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണയെ മാത്രം നമ്മുടെ ഇത് വറുത്തെടുത്തേച്ച് വന്നു. ഇനി നമ്മുടെ കുക്കർ ഇതാ ചൂടായിട്ട് വരുന്നുണ്ട്. നല്ലപോലെ നല്ല ഫുൾ ഫ്ലെയിമിൽ ആദ്യം ഇടുക. അപ്പോൾ ഞാൻ ഇതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ വറുത്ത ബാക്കിയുണ്ട്. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ഈ മാവ് ഒഴിച്ചു കൊടുക്കാവേ. ആദ്യം ഫുള്ളിൽ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ശരി കണ്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മുടെ കിത്തി നല്ലപോലെ കുറച്ച് വെക്കണം കേട്ടോ. അതിന് ശേഷം ആദ്യം അത് ഒടിക്കുമ്പോൾ കൂട്ടി വെച്ച് പിന്നെ ലോ ആയിട്ട് ഇടണം. കുക്കർ നമ്മൾ വെക്കും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇതിന് ഫിസിലടിക്കേണ്ട കാര്യമില്ല. ഇത് സാധാരണ രീതിയിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നമ്മളിങ്ങനെ തന്നെ വെച്ച് നമുക്കിന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഇതാ അങ്ങനെ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വെന്തോന്ന് നോക്കിയായിരുന്നു. നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഈർക്കലി എടുത്തൊന്ന് കുത്തി നോക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഏകദേശം വന്നിട്ടുണ്ടോ ഇല്ല എന്ന്. ഇപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കലത്തപ്പം ഇതാ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തണുത്തതിന് ശേഷം മാത്രമേ ഇത് മാറ്റാൻ പാടുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് ഇതൊന്ന് കഴിച്ച് നോക്കാം. ഓ കൊച്ചു അമ്മയുടെ കലത്തപ്പം കഴിച്ചു നോക്കുവാണോ? എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയിട്ട്. സൂപ്പറാണോ?